ശക്തി പ്രാപിച്ചതോടുകൂടി മുണ്ടക്കയം മണിമലയാറിൽ നിന്നുമുള്ള കാഴ്ചയാണ് ഇത്. മുണ്ടക്കയം മണിമലയാറിന്റെ മാത്രം പ്രശ്നമല്ല ഇത്. സംസ്ഥാനത്തെ ഒട്ടുമിക്ക ആറുകളും പുഴകളും ഇപ്പോൾ കരകവിഞ്ഞ് ഒഴുകുകയാണ്. ഇത് വലിയ രീതിയിലുള്ള ദുരിതം തന്നെയാണ് നാട്ടുകാർക്ക് വരുത്തി വെച്ചിരിക്കുന്നത്. കൂടുതലായും ആറിനോടും പുഴയോടും ചേർന്ന് താമസിക്കുന്ന വീട്ടുകാർക്കാണ് പ്രശ്നങ്ങൾ അധികമായി വരാറുള്ളത്. പല സ്ഥലങ്ങളിലുമുള്ള ആളുകൾ ക്യാമ്പുകളിലേക്കും മറ്റും ഇതിനോടകം തന്നെ മാറി താമസിക്കുകയും ചെയ്തിട്ടുണ്ട്. ോടുകൂടി സംസ്ഥാനത്ത് മഴ ശമിക്കാത്ത അവസ്ഥയാണ് ഉള്ളത്. പല സംസ്ഥാനങ്ങളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിക്കുകയും സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിക്കുകയും എല്ലാം തന്നെ ചെയ്തിട്ടുണ്ട്. മണിമലയാറിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ആറിൽ നിന്നും വെള്ളം കരകവിഞ്ഞ് റോഡിലേക്ക് വരെ വന്നിരിക്കുന്ന അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. പ്രദേശത്ത് ശക്തമായ ഒരു മഴ കൂടി പെയ്യുകയാണെങ്കിൽ റോഡ് പോലും കാണാൻ കഴിയാത്ത രീതിയിൽ പുഴയിൽ നിന്നുമുള്ള വെള്ളം റോഡിലേക്ക് എത്തും എന്നുള്ള കാര്യം ഉറപ്പാണ്. പല ദുരന്തങ്ങളും ഉണ്ടാകുന്നതിന് ഇത് ഒരു കാരണമായെന്നും വന്നേക്കാം. പൊതുവെ പണ്ടും നമ്മുടെ നാട്ടിൽ മഴ പെയ്യുന്ന സമയങ്ങളിൽ പുഴകളും ആറുകളും എല്ലാം കരകവിഞ്ഞ് ഒഴുകാറുണ്ട്. എന്നാൽ പ്രളയം കഴിഞ്ഞതിന് ശേഷം വളരെയധികം ഭീതിയോട് കൂടിയാണ് ജനങ്ങൾ ഇത്തരത്തിൽ മഴയെയും അതുപോലെ തന്നെ കരകവിഞ്ഞൊഴുകുന്ന പുഴകളെയും ആറുകളെയും എല്ലാം നോക്കിക്കാണുന്നത്. അത് മറ്റൊന്നും കൊണ്ടല്ല, കാരണം അത്രമാത്രം ഒരു ദുരിതം തന്നെയായിരുന്നു 2018 പ്രളയം മലയാളികൾക്ക് സമ്മാനിച്ചത്. അതിന്റെ ഓർമ്മകളിൽ നിന്നും ഭീതിയിൽ നിന്നും ഇപ്പോഴും പലരും മുക്തരായിട്ടില്ല. അങ്ങനെയുള്ളപ്പോഴാണ് വീണ്ടും സംസ്ഥാനത്ത് കാലവർഷം ശക്തി പ്രാപിക്കുന്നത്. എന്നാൽ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഇപ്പോൾ പുഴകൾ ഇങ്ങനെ കരകവിഞ്ഞ് ഒഴുകുന്നത് എന്നുള്ളതിനെ പറ്റി ഇതുവരെയും കൃത്യമായ ഒരു റിപ്പോർട്ട് നമുക്ക് ലഭിച്ചിട്ടില്ല. പലരും പറയുന്നത് പുഴയിലെ മണൽ വാരാത്തത് കൊണ്ടാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് എന്നാണ്. എന്നാൽ മറ്റു ചിലർ പറയുന്നത് പുഴയ്ക്ക് കൃത്യമായി ഒഴുകി പോകുവാനുള്ള ആ ഒരു പാത്ത് ലഭിക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാകുന്നത് എന്നാണ്. എന്തു തന്നെയാണെങ്കിലും ഈ പ്രശ്നങ്ങൾക്ക് ഉടനടി തന്നെ പരിഹാരം കാണേണ്ടത് സംസ്ഥാന സർക്കാരാണ്. കാരണം ജനങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടിലേക്കാണ് ഇതുമൂലം പോകുന്നത്. അങ്ങനെയുള്ളപ്പോൾ ഭീതിയോടുകൂടി മാത്രമേ ഓരോ മഴക്കാലവും അവർക്ക് ആസ്വദിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രശ്നത്തിന് കൃത്യമായ പരിഹാരം തന്നെ കാണേണ്ടത് അത്യാവശ്യമാണ്. 2 വർഷം മുൻപ് തകർന്ന മുണ്ടക്കയം കുട്ടിക്കാനം പാലത്തിന്റെ പണി ഇതുവരെയും പൂർത്തിയാക്കിയിട്ടില്ല. മുണ്ടക്കയത്തെയും കുട്ടിക്കാനത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലം തകർന്നിട്ട് 2 വർഷമായി. എന്നാൽ ഇതുവരെയും ആ പാലത്തിന്റെ പണി പൂർത്തിയാക്കിയിട്ടില്ല. സംസ്ഥാനത്തെ മറ്റു പലയിടങ്ങളിലായി പലതരത്തിലുള്ള പാലങ്ങളും സംസ്ഥാന സർക്കാർ നിർമ്മിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ സഞ്ചാരികൾക്ക് ഏറ്റവും അധികം ആവശ്യമായി വേണ്ട ഈ ഒരു പാലത്തിന്റെ പണി ഇതുവരെയും പൂർത്തിയാക്കുവാൻ സംസ്ഥാന സർക്കാരിന് സാധിച്ചിട്ടില്ല. 62 പാലങ്ങളാണ് 2 വർഷത്തിനുള്ളിൽ നിർമ്മിച്ചതായി പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചത്. അങ്ങനെയുള്ളപ്പോഴാണ് ഇത്തരത്തിൽ ഒരു പാലത്തിന്റെ പണി ഇതുവരെയും പൂർത്തിയാകാതെ കിടക്കുന്നത്. എന്തൊക്കെയാണെങ്കിലും കേരള ജനതയുടെ ഈ പ്രശ്നങ്ങൾക്കെല്ലാം തന്നെ ഉടൻ തന്നെ പരിഹാരം കാണേണ്ടത് സംസ്ഥാന സർക്കാരാണ്.